ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന സമയത്ത് ഇതാ ആ ഒരു ഭാഗത്തായിട്ട് ഒരു പക്ഷി കിടന്ന് പിടയ്ക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് കണ്ടു ഞാനങ്ങനെ ആ ഒരു ഭാഗത്തായിട്ട് പക്ഷി കിടന്ന് പിടയ്ക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഞാനൊന്ന് നോക്കാൻ പോവാണ്. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം, എന്താ സംഭവം എന്നറിയണം. നട്ടുച്ചയ്ക്കാണ് ഞാൻ ഈ വരമ്പിൻ്റെ അകത്തൂടെ നടക്കുന്നത്. അപ്പം നല്ല ലൈറ്റ് ഉണ്ട്, നല്ല ലൈറ്റ് എന്നല്ല നല്ല വെയിലുണ്ട്, പൊള്ളുന്നുണ്ട്. അത് കറുത്ത ഷർട്ടും കൂടെ ഇട്ടിരിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വെയിലിൻ്റെ എഫക്റ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കിയിട്ട് വരാം. ഇതാ അപ്പം അത് ചത്തിട്ടുണ്ട്, അനക്കമൊന്നുമില്ല ഉണ്ടോ. അതാ ഇതായി പോയിട്ടുണ്ട്. എന്ത് പറ്റിയാന്ന് അറിയത്തില്ല. നമുക്കൊന്ന് എടുത്ത് നോക്കാം. എന്തെങ്കിലും കടിച്ച് കൊന്നതാണോ എന്നൊന്നും അറിയത്തില്ല. ഇതായതുണ്ടോ നല്ല നല്ല ചെളിയാണ് ഉണ്ടോ. ഇവിടെ നല്ല ശുദ്ധജലം ഒഴുകി വരുന്നുണ്ട് അപ്പുറത്തെ തോട്ടിൽ നിന്ന്. നമുക്കിവിടെ കാല് കഴുകാൻ അതുകൊണ്ട് ഭാഗ്യത്തിന് നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട്.